ഇന്ന് നമുക്ക് ഒഡാസിറ്റി എന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ശബ്ദം റെക്കോർഡ് ചെയ്ത് ഈ ശബ്ദത്തിന് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി MP3 ഫയൽ ആയി സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി ആദ്യം തന്നെ നമ്മൾ കമ്പ്യൂട്ടറിൽ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് സൗണ്ട് സെറ്റിങ്സ് കറക്റ്റാക്കേണ്ടതുണ്ട്. സൗണ്ട് സെറ്റിങ്സ് കറക്റ്റാക്കാനായിട്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ സൗണ്ട് സെറ്റിങ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന വിൻഡോയിൽ ഇൻപുട്ട് എന്നുള്ള ഈ ഭാഗമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇൻപുട്ട് സെലക്ട് ചെയ്തു. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് യഥാർത്ഥത്തിൽ കമ്പ്യൂട്ടർ പിടിച്ചെടുക്കുന്നില്ല എന്ന് വേണം കരുതാൻ, കാരണം ഇവിടെ ഇൻപുട്ട് ലെവൽ ഇവിടെ കാണിക്കുന്നില്ല. നമുക്ക് ഈ ബട്ടൺ ഒന്ന് അല്പം ഒന്ന് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് വെച്ച് നോക്കാം. ഇവിടെ നിന്ന് ഡ്രാഗ് ചെയ്ത് അല്പം മുമ്പോട്ട് വെച്ചു. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് അതിൻ്റെ ഇൻപുട്ട് ലെവൽ ചെറുതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്, ഇത്രയും ഭാഗം. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്രയും ശബ്ദം വന്നാൽ പോരാ എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളിതൊരൽപ്പം കൂടി മുന്നോട്ട് ഡ്രാഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് നല്ല രീതിയിൽ തന്നെ കമ്പ്യൂട്ടർ പിടിച്ചെടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരല്പം കൂടി ഇത് ഡ്രാഗ് ചെയ്ത് മുന്നോട്ട് വയ്ക്കാം. ഇപ്പോൾ സാമാന്യം നല്ല രീതിയിൽ എൻ്റെ ശബ്ദം കമ്പ്യൂട്ടറിലേക്ക് പ്രവേശിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഇൻപുട്ട് ലെവൽ ഏതാണ്ട് ഇത്രയുമൊക്കെ ആകുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് ഈ വിൻഡോ നമുക്ക് ക്ലോസ് ചെയ്യാം. ഇവിടെ ക്ലോസ് ചെയ്യുന്നു. ഇനി നമ്മൾ റെക്കോർഡിംഗ് സോഫ്റ്റ്വെയറായ ഒഡാസിറ്റി തുറക്കുന്നു. ഒഡാസിറ്റി തുറക്കുവാനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻസ്, അതിൽ സൗണ്ട് ആൻഡ് വീഡിയോ, അതിൽ നിന്നും ഒഡാസിറ്റി എന്നുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കുന്നു, ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഒഡാസിറ്റി ഓപ്പൺ ആയിട്ടുണ്ട്. ഒഡാസിറ്റിയിൽ ഇതാണ് റെക്കോർഡ് ചെയ്യാനുള്ള ബട്ടൺ. അതുപോലെ തന്നെ ഇത് സ്കിപ്പ് ടു എൻഡ് അല്ലെങ്കിൽ ഒരു റെക്കോർഡിങ്ങിൻ്റെ അവസാന ഭാഗത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള ടൂളാണ്. അതുപോലെ ഇത് സ്കിപ്പ് ടു സ്റ്റാർട്ട് അല്ലെങ്കിൽ പ്ലേ ബാക്കിൻ്റെയോ റെക്കോർഡിങ്ങിൻ്റെ ആദ്യ ഭാഗത്തേക്ക് പോകാൻ വേണ്ടി നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇത് സ്റ്റോപ്പ് ബട്ടണാണ്, പ്ലേ ചെയ്യുന്നതിൻ്റെയോ അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. ഇത് പ്ലേ ചെയ്യാനുള്ള ബട്ടണാണ്. അതുപോലെ തന്നെ ഇത് പോസ് ചെയ്യാനുള്ള ബട്ടൺ. ഇനി ഇവിടെ ഈ കാണുന്ന ടൂൾ സെലക്ഷൻ ടൂൾ എന്ന് പറയും. ഈ സെലക്ഷൻ ടൂൾ സാധാരണ ആക്റ്റീവ് ആയിരിക്കും. ഇതിൻ്റെ തൊട്ട് അടുത്തിരിക്കുന്നത് സൂം ടൂൾ എന്ന് പറയും. ഈ രണ്ട് ടൂൾസും നമ്മൾ മിക്കവാറുമൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്ന ടൂൾസാണ്. നമുക്കിനി ഇത് റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഈ റെഡ് ബട്ടണിൽ അല്ലെങ്കിൽ റെക്കോർഡ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ റെക്കോർഡിങ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളിവിടെ ഈ പോസ് ബട്ടൺ ഒന്ന് തൽക്കാലം ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ റെക്കോർഡിങ് പോസ് ആയിരിക്കുന്നു. റെക്കോർഡിങ് ഈ കമ്പ്യൂട്ടറിലേക്ക് വരുന്നുണ്ട് അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്നുണ്ടെന്ന് നമുക്കിവിടെ ഈ ലെവൽ നോക്കിയാൽ നമുക്ക് കാണാം. ഇവിടെ കാണുന്ന ഇത്രയും ഭാഗം ഞാൻ റെക്കോർഡ് ചെയ്തു പക്ഷേ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ കാണുന്ന ഇത്രയും ഭാഗം എൻ്റെ വോയിസാണ്. വീണ്ടും ഞാൻ സംസാരിക്കാതിരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. വീണ്ടും ഈ ഭാഗത്തെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് തൽക്കാലം റെക്കോർഡിങ് ഇത്രയും മതി. നമുക്കിവിടെ സ്റ്റോപ്പ് എന്നുള്ള ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ റെക്കോർഡിങ് സ്റ്റോപ്പായി. നമുക്ക് ഈ റെക്കോർഡിംഗ് ഒന്ന് കേട്ടു നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളിവിടെ ഈ പോസ് ബട്ടൺ ഒന്ന് തൽക്കാലം ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യത്തെ ഇത്രയും ഭാഗം ഞാൻ സംസാരിച്ചിട്ടില്ല, പക്ഷേ അവിടെ ചെറിയ ഒരു നോയ്സ് ഉണ്ട്. നോയ്സ് അതായത് ഒരു കാറ്റ് പോലെ അല്ലെങ്കിൽ ഫാൻ കറങ്ങുന്നതിൻ്റെ കാറ്റ് വരുന്ന പോലെയുള്ള ഒരു ശബ്ദം ഇവിടെയുണ്ട്. അത് നോയ്സാണ്, അല്ലെങ്കിൽ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള സൗണ്ട് അല്ല. നമ്മൾ റെക്കോർഡ് ചെയ്ത സൗണ്ട് അല്ല, ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സാണിത്. അപ്പോൾ ഈ നോയ്സ് നമുക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. നമുക്കൊന്നുകൂടെ കേട്ട് നോക്കാം. കണ്ടോ, അത്രയും ഭാഗത്ത് ഒരു ചെറിയ നോയ്സ് ഉണ്ട്. അപ്പോൾ ഈ നോയ്സ് മാറ്റണമെങ്കിൽ നമ്മളിതിൽ നോയ്സ് റിഡക്ഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മളിതിനകത്ത് ചെയ്യേണ്ടത്. അതിനായിട്ട് ഇത്രയും ഭാഗം അല്ലെങ്കിൽ ഇത്രയും ഭാഗം നോയ്സാണ്,
അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഭാഗങ്ങൾ, ഇപ്പുറത്തുള്ള ഈ ഭാഗം, ഇതുപോലെയുള്ള ഭാഗങ്ങളെല്ലാം നോയിസ് ആണ്, നമ്മുടെ യഥാർത്ഥ റെക്കോർഡിംഗ് അല്ല എന്ന് ഒഡാസിറ്റിക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇത്രയും ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ശബ്ദമുണ്ടാക്കാതിരുന്ന അല്ലെങ്കിൽ സംസാരിക്കാതിരുന്ന ഇത്രയും ഭാഗം നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്തു. അതുകൊണ്ട് ഇത്രയും ഭാഗം സെലക്റ്റഡാണ്, അതുകൊണ്ടാണ് വെള്ള കളർ കാണുന്നത്. നമ്മളിനി ഇഫക്റ്റ് എന്നുള്ള ഈ ഒരു ഓപ്ഷനിലേക്ക് പോവുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. താഴേക്ക് നമ്മൾ കൊണ്ടുവന്നാൽ നോയിസ് റിഡക്ഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഈ നോയിസ് റിഡക്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നോയിസ് റിഡക്ഷൻ്റെ വിൻഡോ വന്നു. ഈ നോയിസ് റിഡക്ഷനിൽ രണ്ട് സ്റ്റെപ്സ് ഉണ്ടെന്ന് നമുക്കിവിടെ നോക്കിയാൽ കാണാം. സ്റ്റെപ്പ് വൺ എന്നുള്ള ഒരു സ്റ്റെപ്പുണ്ട്, അതുപോലെ തന്നെ സ്റ്റെപ്പ് ടു ഉണ്ട്. സ്റ്റെപ്പ് വണ്ണിൽ ഗെറ്റ് നോയിസ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരു ബട്ടൺ നമുക്ക് കാണാം. അതായത് ഈ നോയിസ് എന്താണ് എന്ന് ഒഡാസിറ്റിക്ക് മനസ്സിലാകണം. അതിനുവേണ്ടി നമ്മൾ നോയിസുള്ള ഇത്രയും ഭാഗം ആദ്യം നമ്മൾ സെലക്ട് ചെയ്തു. അതിനുശേഷം നോയിസ് റിഡക്ഷനിലേക്ക് പോയി. അതിനുശേഷം ഈ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യാൻ പോകണം. ഗെറ്റ് നോയിസ് പ്രൊഫൈൽ എന്നുള്ള ഈ ബട്ടൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നോയിസ് എന്താണ് എന്ന് നമ്മൾ ഒഡാസിറ്റിക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതുപോലെയുള്ള നോയിസ്, ഇത്രയും നമ്മൾ റെക്കോർഡിംഗ്, ഇത്രയും റെക്കോർഡ് ചെയ്ത ഈ റെക്കോർഡിങ്ങിനുള്ളിൽ ഇതുപോലെയുള്ള നോയിസ് എവിടെയുണ്ടെങ്കിലും ആ നോയിസ് റെഡ്യൂസ് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഈ മൊത്തം റെക്കോർഡിങ്ങിനെയും നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്യാൻ കൺട്രോൾ പ്രസ് ചെയ്ത് എ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ മതി. നമുക്ക് നോക്കാം. കൺട്രോൾ പ്രസ് ചെയ്യുന്നു, എ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ കൺട്രോൾ പ്ലസ് ക്ലിക്ക് ചെയ്ത് എ പ്രസ് ചെയ്തപ്പോൾ മൊത്തം ഇത്രയും ഭാഗവും സെലക്റ്റായി. അതുകൊണ്ട് എല്ലാ ഭാഗവും വെള്ള കളറിലായിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ്, നോയിസ് റിഡക്ഷൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് ചെയ്യുവാനായി വീണ്ടും എഫക്റ്റിലേക്ക് പോകുന്നു. അവിടെ നിന്ന് താഴേക്ക് കൊണ്ടുവന്ന് നോയിസ് റിഡക്ഷൻ എന്നുള്ള ഈ ഒരു ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നോയിസ് റിഡക്ഷൻ്റെ വിൻഡോ വീണ്ടും വന്നു. ആദ്യത്തെ ഗെറ്റ് നോയിസ് പ്രൊഫൈൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ചെയ്യേണ്ടത് രണ്ടാമത്തെ ഭാഗമാണ്, അല്ലെങ്കിൽ സ്റ്റെപ്പ് ടു ആണ്. ഇവിടെ ഡിഫോൾട്ടായിട്ട് വന്നിരിക്കുന്ന ഈ വാല്യൂസിൽ തൽക്കാലം നമ്മൾ മാറ്റമൊന്നും വരുത്തുന്നില്ല. അതിനുശേഷം നമുക്ക് ഒന്ന് പ്രിവ്യൂ ഒന്ന് കേട്ട് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ ഇപ്പോൾ ഇവിടെയുള്ള ഈ നോയിസ് കേൾക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കാറ്റ് വരുന്ന പോലുള്ള ശബ്ദം ഇവിടെ കേൾക്കുന്നില്ല. നമ്മൾക്ക് തൃപ്തികരമാണെങ്കിൽ നമ്മളിവിടെ ഓക്കെ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ നോയിസിൻ്റെ ഇത്രയും ഭാഗത്ത് ചെറിയ മാറ്റങ്ങൾ വരുന്നത് നമുക്ക് കാണാം. ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോളുക. ഞാനിപ്പോൾ ഈ ഈ ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ആ നോയിസ് വളരെ നേർത്ത ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളിവിടെ ഈ പോസ് ബട്ടൺ ഒന്ന് തൽക്കാലം ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഈ നോയിസ് കൃത്യമായിട്ട് മാറിക്കഴിഞ്ഞു. നമുക്ക് ഇതുകൊണ്ടും തൃപ്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി നമുക്ക് വേണമെങ്കിൽ ഈ നോയിസ് റിഡക്ഷൻ നടത്തി കുറച്ചുകൂടി പെർഫെക്റ്റ് ആക്കണം എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഇഫക്റ്റ് എന്നുള്ളതിൽ വീണ്ടും പോയി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റിപ്പീറ്റ് നോയിസ് റിഡക്ഷൻ എന്നുള്ള ഈ ഭാഗത്ത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുകയാണ്. റിപ്പീറ്റ് നോയിസ് റിഡക്ഷൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഈ ചെയ്ത കാര്യങ്ങളെല്ലാം ഒന്നുകൂടി റിപ്പീറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നോയിസിൻ്റെ ഭാഗം വളരെ ഒരു ആ സിക്സാഗ് പോലും കാണാതെ ഒരു വര ആയിട്ട് മാറിയിരിക്കുന്നു. അതായത് അവിടെ നോയിസ് ഒട്ടും തന്നെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കിനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളിവിടെ ഈ പോസ് ബട്ടൺ ഒന്ന് തൽക്കാലം ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉള്ള ശബ്ദത്തിൽ റെക്കോർഡിങ് നമ്മൾ ചെയ്തു, നോയിസ് റിഡക്ഷനും നടത്തിക്കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഇതിപ്പോൾ മൊത്തം സെലക്റ്റഡ് ആണ്, നമുക്ക് വേണമെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു ഭാഗം വേണമെങ്കിൽ നമുക്ക് ഇതിന് അകത്ത് നിന്ന് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയാൻ ഞാൻ ഒന്നുകൂടി ഇത് കേട്ട് നോക്കുകയാണ്. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു.
ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മളിവിടെ ഈ പോസ് ബട്ടൺ ഒന്ന് തൽക്കാലം ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഈ പോസ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ് എന്നുള്ള ഭാഗം എനിക്ക് ആവശ്യമില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ അത് തുടങ്ങുന്ന ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ ഈ റെക്കോർഡിംഗ് ഒന്ന് അല്ലെങ്കിൽ ഈ പ്ലേ ബാക്ക് ഒന്ന് പോസ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് നോക്കാം, ഒന്നുകൂടി പ്ലേ ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ അവിടെ വെച്ചിത് പോസ് ചെയ്യും. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രയും ഭാഗം മതി, ബാക്കിയുള്ള ഭാഗം നമുക്ക് വേണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഭാഗത്ത് ഇവിടെ മുതൽ അവസാനം വരെ നമ്മളിങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം കീബോർഡിൽ, കമ്പ്യൂട്ടറിൻ്റെ കീബോർഡിലുള്ള ഡിലീറ്റ് എന്നുള്ള ബട്ടൺ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു, ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കൊന്നുകൂടെ ഇത് കേട്ട് നോക്കാം. ഒന്നുകൂടെ കേട്ട് നോക്കാം. പക്ഷേ ഈ പ്ലേ ഹെഡ് ഇവിടെയാണ് ഇരിക്കുന്നത്, ആദ്യം മുതൽ കേൾക്കണം. ആദ്യം മുതൽ കേൾക്കണമെങ്കിൽ നമ്മൾ സ്കിപ്പ് ടു സ്റ്റാർട്ട് എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ റെക്കോർഡിംഗ് ഏതാണ്ട് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അല്പം ഇഫക്ട്സ് ഇതിനകത്തേക്ക് ചേർക്കണം എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ബാസോ ട്രബിളോ മുതലായ എന്തെങ്കിലും ഇഫക്റ്റ് ചേർക്കണം. അങ്ങനെ ചേർക്കണമെങ്കിൽ നമ്മൾ ഇത് മൊത്തം ആദ്യം ചെയ്തതുപോലെ സെലക്ട് ചെയ്യണം. അങ്ങനെ ഇത് മുഴുവൻ സെലക്ട് ചെയ്യാൻ നമ്മൾ കൺട്രോൾ എ ക്ലിക്ക് ചെയ്താൽ മതി. കൺട്രോൾ എ എന്നുള്ള പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ അത് മുഴുവൻ സെലക്റ്റായി. ഇനി നമുക്കിവിടെ ഇഫക്റ്റ് എന്നുള്ള ഈ ഓപ്ഷനിൽ തന്നെ പോകാം. ഇഫക്റ്റിലേക്ക് പോയതിന് ശേഷം നമ്മളിവിടെ ബാസ് ആൻഡ് ട്രബിൾ എന്നുള്ള ഈ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ ബാസും ട്രബിളും സീറോ ആയി കിടക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു അല്പം ബാസ് കൂട്ടി നോക്കിയാൽ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് നോക്കാം. അല്പം കൂട്ടുകയാണ്. ഇനി കേട്ട് നോക്കാം. അതിന് സ്റ്റാർട്ട് പ്ലേ ബാക്ക് എന്നുള്ളത് കൊടുത്താൽ മതി. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ കുറച്ചുകൂടി ഷാർപ്പാകണമെങ്കിൽ നമ്മൾ ഈ ട്രബിൾ എന്നുള്ളത് നമ്മൾ ഇച്ചിരി കൂട്ടിയാൽ മതി. ട്രബിൾ ഒരല്പം കൂടെ കൂട്ടിയാൽ എങ്ങനെ കേൾക്കാമെന്ന് നോക്കാം. ഒരല്പം കൂടി ട്രബിൾ കൂട്ടി ഇനി ഒന്ന് കേട്ടു നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ അല്പം കൂടി ഷാർപ്പായിട്ടുണ്ട്, ശബ്ദം അല്പം കൂടി ഷാർപ്പായിട്ടുണ്ട്. നമുക്കൊരു സ്വല്പം കൂടി ഇത് കൂട്ടി വെച്ച് നോക്കാം. ഇനി ഒന്നുകൂടെ കേട്ട് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ശബ്ദം കുറച്ചുകൂടി, അതിൻ്റെ ട്രബിള് ഒരല്പം കൂടി കൂടി. ഇനി നമുക്കിവിടെ അപ്ലൈ എന്നുള്ള ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഈ മാറ്റങ്ങളെല്ലാം ഈ സൗണ്ട് ക്ലിപ്പിന് വരും. ഇവിടെ അപ്ലൈ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പം മൊത്തത്തിൽ ഇവിടെ ഒരു മാറ്റം വന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇവിടെ ശബ്ദം അല്പം കൂടി, അല്പം ഷാർപ്പ് ആയിട്ടുണ്ട്, ട്രബിൾ കൂടിയിട്ടുണ്ട്, അല്പം ബാസ് കൂടിയിട്ടുണ്ട്. നമുക്കിനി ഇത് ക്ലോസ് ചെയ്യാം. ആദ്യം മുതൽ ഒന്നുകൂടി കേട്ട് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇത്രയും ഭാഗത്തിന് ശബ്ദം പോരാ എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ, ഇതിപ്പോൾ സെലക്റ്റഡ് ആയിട്ട് കിടക്കുകയാണ്, അതുകൊണ്ടാണ് വെള്ള നിറം. ഇവിടെ ശബ്ദം പോരാ എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇഫക്റ്റ് എന്നുള്ളതിൽ തന്നെ വീണ്ടും നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ആംപ്ലിഫൈ എന്നുള്ള ഈ ഓപ്ഷൻ ഒന്ന് കൊടുക്കാം. ആംപ്ലിഫൈയിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ആംപ്ലിഫൈയിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ ഡിഫാൾട്ടായിട്ട് ചില വാല്യൂസ് വന്നിട്ടുണ്ട്. നമ്മളതിൽ ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഈ ന്യൂ പീക്ക് ആംപ്ലിറ്റ്യൂഡ് എന്നുള്ളത് സീറോ ആയി തന്നെ ഇരിക്കണം, അതിലും കൂടുവാൻ പാടില്ല, കൂടാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇനി പ്രിവ്യൂ ഒന്ന് കേട്ട് നോക്കാം.
ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങി കഴിഞ്ഞു. ഞാൻ ഈ സംസാരം ഇപ്പോൾ കേട്ടത് ഇത് ആംപ്ലിഫൈ ചെയ്തിട്ടുള്ള സൗണ്ടാണ്. നമുക്കിത് കുറച്ചുകൂടി ഇങ്ങോട്ട് നീക്കി വെച്ചാൽ സൗണ്ട് കുറേ കൂടി വലുതായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. പക്ഷേ അങ്ങനെ സൗണ്ട് കൂടിയാൽ, ഒരു പരിധിയിൽ കൂടുതൽ സൗണ്ട് കൂടിയാൽ, ഔട്ട്പുട്ടായി വരുന്ന ശബ്ദം നമ്മളുടെ സിസ്റ്റത്തിൽ പ്ലേ ചെയ്യുമ്പോൾ പതറാൻ സാധ്യതയുണ്ട്, പതർച്ച ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ തൽക്കാലം നമ്മൾ റെക്കോർഡ് ചെയ്തത് കറക്റ്റായിട്ടുള്ള ശബ്ദത്തിൽ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് നമുക്കിവിടെ ആംപ്ലിഫൈ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് ഈ ഒരു നമ്മൾ റെക്കോർഡ് ചെയ്ത ഓഡിയോ ക്ലിപ്പ് നമുക്ക് ഇഫക്റ്റിലേക്ക് പോയി അതിൽ നിന്ന് നമുക്ക് ആംപ്ലിഫൈ ചെയ്യാൻ സാധിക്കും. ബാസ്, ട്രബിൾ മുതലായവ ഇതുപോലെ കൂട്ടുവാൻ സാധിക്കും. നോയ്സ് റിഡക്ഷൻ എന്നുള്ളത് ചെയ്യാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പല മോഡിഫിക്കേഷൻസ് വരുത്തുമ്പോൾ ഇത് താങ്ങാവുന്നതിലും കൂടുതൽ, അല്ലെങ്കിൽ ഔട്ട്പുട്ട് വരാവുന്നതിലും കൂടുതൽ സ്പെസിഫിക്കേഷൻ ഇതിന് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ ഔട്ട്പുട്ട് ഫയൽ ഒരു കൃത്യമായി ഒരു നോർമലിലും കൂടുതലായിട്ട് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫയലിന്, അല്ലെങ്കിൽ ഈ ഒരു സൗണ്ട് ക്ലിപ്പിന് നമ്മൾ നോർമലൈസ് ചെയ്യണം. നോർമലൈസ് ചെയ്യണമെങ്കിൽ ഇഫക്റ്റിലേക്ക് പോയതിന് ശേഷം നമ്മളിവിടെ നോർമലൈസ് എന്നുള്ള ഈ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഡിഫാൾട്ട് വാല്യൂസിൽ നമ്മൾ തൽക്കാലം ഒന്നും ചെയ്യേണ്ട, വേണമെങ്കിൽ ഒന്ന് പ്രിവ്യൂ കേട്ട് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങി കഴിഞ്ഞു. ഞാൻ ഈ സംസാരം ഇങ്ങനെ നമുക്ക് നോർമലൈസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഓക്കെ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഏതാണ്ട് അത്യാവശ്യം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഈ റെക്കോർഡിംഗിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഇത്രയുമാണ്. ഒന്ന്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നമ്മൾ ഇല്ലാതാക്കി, അല്ലെങ്കിൽ നോയ്സ് റിഡക്ഷൻ നടത്തി. അതിനുശേഷം ബാസും ട്രബിൾ മുതലായ കാര്യങ്ങൾ നമ്മൾ കൂട്ടി, വേണ്ടാത്ത ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇത്രയും ചെയ്ത് നമ്മളുടെ ഫൈനലായി, അല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ നമ്മളുടെ സൗണ്ട് ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ എക്സ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ MP3 ആയിട്ട് കൺവേർട്ട് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ MP3 ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഫയൽ എടുക്കുക. ഫയൽ എടുത്തതിന് ശേഷം എക്സ്പോർട്ട് എന്നുള്ള ഈ ഓപ്ഷൻ കൊടുക്കുക. എക്സ്പോർട്ട് ആസ് MP3 എന്നുള്ള ഈ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിഷ്ടമുള്ള ഒരു പേര് ഇവിടെ കൊടുക്കാം. തൽക്കാലം വോയിസ് എന്ന് കൊടുക്കുകയാണ്. വോയിസ് നമ്മൾ കൊടുത്തു. ഡെസ്ക്ടോപ്പിലൊന്ന് സേവ് ചെയ്ത് നോക്കാം. ഡെസ്ക്ടോപ്പിൽ നമ്മൾ കാണിച്ചു കൊടുത്തു. ഇവിടെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിട്ട് കിടക്കുന്നു. നമ്മളതിന് വേണമെങ്കിൽ മാക്സിമം ക്വാളിറ്റി വരുവാനായി ഇൻസൈൻ എന്നുള്ള ഈ ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ MP3 ഫയൽസ് ആണെന്ന് ഉറപ്പാക്കുക. അതിനുശേഷം നമ്മളിവിടെ സേവ് എന്നുള്ള ഈ ഓപ്ഷൻ ഒന്ന് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. വീണ്ടും ഇതുപോലെ ഒരു വിൻഡോ വരും. ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മളിവിടെ ഒന്നുകൂടി ഓക്കെ എന്നുള്ള ഈ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഈ റെക്കോർഡിംഗ് MP3 ആയിട്ട് ഡെസ്ക്ടോപ്പിൽ സേവ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മിനിമൈസ് ചെയ്തിട്ട് അത് നോക്കാം. ഇതാണ് നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്ത വോയിസ്. അത് MP3 ഫോർമാറ്റിലാണ് വന്നിരിക്കുന്നത്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ റെക്കോർഡിംഗ് തുടങ്ങി കഴിഞ്ഞു. ഞാൻ ഈ സംസാരിക്കുന്നത് ഇവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് ഓഡാസിറ്റിയിലൂടെ അത്യാവശ്യം വേണ്ട മാറ്റങ്ങൾ വരുത്തി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.